ഹലോ ഗൈസ്, അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു അരിപ്പ് വെച്ചിട്ട് അതിലേക്ക് ഒരു അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുക. കൊക്കോ പൗഡർ കൂടരുത്, അപ്പോൾ ആ ഒരു കളർ കിട്ടില്ല. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്തിട്ട് ഇതൊരു 3 പ്രാവശ്യം ഒന്ന് അഴിച്ചെടുക്കാം. ഇപ്പോൾ ഇതൊരു 3 തവണ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സൈഡിൽ നിന്നിട്ട് നമുക്ക് ബട്ടർ മിൽക്ക് തയ്യാറാക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് 3 ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൈര് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്, അല്ലെങ്കിൽ പാലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 3 ടീസ്പൂൺ തൈര് ചേർത്തിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം ഇങ്ങനെ പതഞ്ഞ് പൊന്തി വരും. അപ്പോൾ അതൊന്ന് കട്ടയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതും ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു 50 ഗ്രാം ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം, ഒന്ന് സോഫ്റ്റൻ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ബൗളിലേക്ക് 50 ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്തിട്ട് ഇതൊന്ന് സോഫ്റ്റൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ബീറ്ററോ വിസ്കോ ഫോർക്കോ എന്തെങ്കിലും വെച്ച് നല്ലോണം ഒന്ന് സോഫ്റ്റൻ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ആയിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ ബട്ടറെല്ലാം ഫ്രിഡ്ജിൽ വെക്കുന്നതാണെങ്കിൽ അത് നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് തന്നെ എടുത്ത് പുറത്ത് വെച്ചിട്ട് അതിൻ്റെ ഒരു തണുപ്പൊക്കെ പോക്കിയെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ബീറ്റ് ചെയ്യുന്നപ്പോൾ തന്നെ നമ്മളൊരു അര കപ്പ് പൊടിച്ച പഞ്ചസാര ഇതിലേക്ക് കുറച്ചായി ചേർത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ പൊടിച്ച പഞ്ചസാര ഫുള്ളായിട്ട് ഒരു സമയത്ത് തന്നെ ഇട്ട് കൊടുക്കരുത്. ഇങ്ങനെ കുറച്ചായിട്ട് ഇട്ടിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ട് പിന്നെ കുറച്ചായിട്ട് ഇടുക. അങ്ങനെയാണ് നമ്മൾ ഇത് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊന്ന് സോഫ്റ്റൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒരു മിനിറ്റ് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിൻ്റെ കൂടുതൽ നമ്മൾ ബീറ്റ് ചെയ്യാൻ പാടില്ല. ഒരു മിനിറ്റ് വരെ ബീറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഒന്നിലധികം മുട്ട ചേർക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഒന്ന് ചേർക്കുക, എന്നിട്ട് അത് ബീറ്റ് ചെയ്തിട്ട് അടുത്ത മുട്ട ചേർക്കുക, എന്നിട്ട് അത് ബീറ്റ് ചെയ്യുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് എല്ലാ മുട്ടയും ഒരുമിച്ച് ചേർക്കരുത്. ഫസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തത് ബീറ്റ് ചെയ്യുക. ഇതൊന്ന് ബീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മുടെ ബട്ടർ മിൽക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അധികം പുളിയില്ലാത്ത തൈര് വേണം നമ്മൾ ഇതിനായിട്ട് എടുക്കേണ്ടത്. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആവുന്ന വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഓവറാക്കി ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കേണ്ട ഒരു സമയമാണ്.
അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ തുടങ്ങാം. അപ്പോൾ കുറച്ചായിട്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് നമ്മുടെ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് ഈ ഒരു വെറ്റ് ഇൻഗ്രീഡിയൻസിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഫോൾഡ് ചെയ്യാനേ പാടുള്ളൂ. ബീറ്റർ ഒന്നും യൂസ് ചെയ്യണ്ട, ഇങ്ങനത്തെ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഫോൾഡ് ചെയ്താൽ മതിയാകും. ഇതൊന്ന് നല്ലോണം മിക്സ് ആയി കഴിഞ്ഞാലാണ് നമ്മളിതിലേക്ക് റെഡ് ഫുഡ് കളർ ചേർക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർക്കണം. കാരണം ആ ഒരു മുട്ടയുടെ സ്മെല്ല് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വാനില എസൻസ് ചേർക്കുന്നത്. ഇത് ചേർത്തൊന്ന് മിക്സ് ആക്കിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് റെഡ് ഫുഡ് കളർ ചേർക്കേണ്ടത്. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ റെഡ് ഫുഡ് കളർ അവൈലബിൾ അല്ലായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ സ്ട്രോബെറിയും പിന്നെ ഓറഞ്ചും ഫുഡ് കളർ മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. റെഡ് ഫുഡ് കളർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അപ്പോൾ അതില്ലാത്തവർ ഇങ്ങനെ ചെയ്താലും മതി. ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കിട്ടാൻ. പക്ഷേ ആ ഒരു നല്ല ഡാർക്ക് റെഡ് ആ ഒരു കളറൊന്നും കിട്ടില്ല. ഏകദേശം ഒരു റോസ് ആ ഒരു കളറായിട്ടാണ് നമ്മുടെ ഈ കേക്ക് കിട്ടാനായിട്ട്. അപ്പോൾ അവൈലബിൾ അല്ലാത്ത ആൾക്കാർക്കാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. കുറച്ച് ഓറഞ്ച് ഫുഡ് കളറും പിന്നെ കുറച്ച് സ്ട്രോബെറി ഫുഡ് കളറും കൂടി മിക്സ് ചെയ്യാം. അപ്പോൾ ഇതന്നെയാണ് നമ്മുടെ യഥാർത്ഥ റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ റെസിപ്പി. അപ്പം ഫുഡ് കളർ മാത്രമാണ് ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ ചേഞ്ച് ആകുന്നത്, കാരണം അത് അവൈലബിൾ അല്ലാത്തതിനെ കൊണ്ട്. അപ്പോൾ റെഡ് ഫുഡ് കളർ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതന്നെയാണ് ആ സെയിം റെസിപ്പി. എന്നിട്ട് ഇത് നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു കളറാണ് കിട്ടിയത്. ഒരു പിങ്ക് കളറാണ് കിട്ടിയത്. ഞാനങ്ങനെ മിക്സ് ചെയ്തപ്പോൾ എനിക്ക് തോന്നി റെഡ് കിട്ടുന്നു, പക്ഷെ ഈ ഒരു ഡാർക്ക് പിങ്ക് ആ ഒരു കളറാണ് കിട്ടിയത്. നമുക്ക് ഇതൊരു മോൾഡിലേക്ക് മാറ്റാം. അപ്പോൾ ഒരു മോൾഡിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മൈദ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക മോൾഡിലേക്ക് നമ്മുടെ ഈ ഒരു ബാറ്റർ. അപ്പോൾ ഇത് നമ്മൾ ഓവൺ ഇല്ലാതെയാണ് ആക്കുന്നത്. അപ്പോൾ ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ചേർക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഒരു വലിയൊരു പാത്രത്തിലേക്ക് ഒരു റിങ് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് പ്രീ ഹീറ്റ് ചെയ്യണം. എന്നിട്ടാണ് ഈ ബാറ്റർ ഇതിലേക്ക് വെച്ചിട്ട് അടച്ചിട്ട് ഒരു 50 മിനിറ്റ് വരെയെങ്കിലും ബേക്ക് ചെയ്യാൻ വേണ്ടി ലോ ഫ്ലെയിമിലിടാൻ. അപ്പോൾ നിങ്ങളുടെ
ഫ്ലെയിം അനുസരിച്ചിട്ടുണ്ടാവും ആ ഒരു സമയമൊക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു സമയത്തേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഇവിടെ ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം റെഡ് വെൽവെറ്റ് കേക്കിനെയും ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കുറച്ച് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. ഒരു 50 ഗ്രാം ക്രീം ചീസും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ക്രീം ചീസിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നില്ല. അപ്പോൾ ക്രീം ചീസ് ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം. അല്ലാത്തവർ ഇങ്ങനെ ഒരു 50 ഗ്രാം ക്രീം ചീസ് എടുത്തിട്ട് അതൊന്ന് സോഫ്റ്റൻ ചെയ്തെടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്തെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നില്ല. ഇത് ജസ്റ്റ് ഒന്ന് സോഫ്റ്റൻ ചെയ്തെടുത്താൽ മതി. ഇതൊന്ന് സോഫ്റ്റൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിലേക്ക് വിപ്പഡ് ക്രീം ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു കപ്പ് വിപ്പിഡ് ക്രീം ഇതിലേക്ക് ചേർത്തെടുക്കുക. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒരു മിനിറ്റ് വരെ ഒന്ന് ബീറ്റർ കൊണ്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു സ്പാച്ചില വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ക്രീം ചീസ് ഫ്രോസ്റ്റിങ്ങിനുള്ള ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ഒരു 50 മിനിറ്റ് കൊണ്ട് ബേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ബേക്കായിട്ടില്ലെങ്കിൽ ഒരു 5 മിനിറ്റും കൂടി വെക്കാം. എന്നിട്ട് ഇതൊരു 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ബേക്കായപ്പോൾ ഒരു റെഡ് കളറായി വന്നിട്ടുണ്ട്. ബേക്ക് ചെയ്യുന്നതിൻ്റെ മുമ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ബേക്കായപ്പോൾ ഒരു റെഡ് ഒരു കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് സാധാരണ ചെയ്യുന്ന മാതിരി ഷുഗർ സിറപ്പ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ ഒന്ന് നല്ലോണം ഒന്ന് വെറ്റാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഷുഗർ സിറപ്പ് സ്പ്രെഡ് ചെയ്യുമ്പോൾ എപ്പോഴും നല്ലോണം നമ്മുടെ കേക്ക് വെറ്റാക്കി കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ ക്രീം ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുറച്ചധികം ക്രീം തന്നെ നമുക്ക് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നാലാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിലേക്ക് ആ ഒരു ക്രീം ചീസിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഇതിലേക്ക് നല്ലോണം കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം തന്നെ നമ്മുടെ ഈ ഒരു ക്രീം ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇപ്പം ചെയ്യാൻ പോകുന്നത് ഇതിലേക്ക് കുറച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ച വൈറ്റ് ചോക്ലേറ്റ് ആണ് ചേർക്കാൻ പോകുന്നത്. വൈറ്റ് കോമ്പൗണ്ട്. അപ്പോൾ ഇത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. ആ ഒരു വൈറ്റ് ചോക്ലേറ്റിൻ്റെ നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ടാവും. അപ്പം വേണമെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് വൈറ്റ് കോമ്പൗണ്ട് ചേർത്തതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതും ഇതേ സ്റ്റെപ്പ് തന്നെ റിപ്പീറ്റ് ചെയ്യാം. സെക്കൻഡ് ലെയർ വെക്കുക. അത് ഷുഗർ സിറപ്പ് കൊണ്ട് നല്ലോണം വെറ്റാക്കി കൊടുക്കുക. അതിന് ശേഷം
നമ്മുടെ ക്രീം സ്പ്രെഡ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നമുക്കൊന്ന് ചെയ്തെടുക്കാം. എന്നിട്ട് മൂന്നാമത്തെ ലെയറും വെച്ചിട്ട് അതും ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റാക്കി കൊടുത്തതിന് ശേഷം ഇതേമാതിരി ക്രീം ഫുള്ള് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ കേക്കിന്ന് ഒരു കുറച്ച് ഭാഗം ഒന്ന് എടുത്തിട്ട് അത് ഒന്ന് പാനിലിട്ട് ചൂടാക്കുക. അത് കഴിഞ്ഞിട്ട് മിക്സിയിലിട്ട് ആ ഒരു നമ്മുടെ ആ കേക്കിൻ്റെ ആ ഒരു ബാറ്റർ തന്നെ കുക്കായത് എടുത്ത് പാനിൽ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അത് മിക്സിയിലിട്ട് അടിക്കുക. എന്നിട്ട് അത് സെൻറ്ററിലായിട്ട് ഇങ്ങനത്തെ ഒരു ബൗൾ വെച്ചിട്ട് ആ ഒരു പൊടി ഇതിലേക്ക് ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല റെഡ് ഫുഡ് കളർ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ഒരു കളർ തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് കിട്ടുന്നതായിരിക്കും. ഒരു നല്ലൊരു റെഡ് കളറായിരിക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ബൗൾ വെച്ചിട്ട് നമ്മളിങ്ങനെ ഫുള്ളായിട്ട് ഈ ഒരു നമ്മൾ പൊടിച്ച ഒരു പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും താഴെ കമൻറ്റിൽ ചോദിക്കാൻ ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കുക. അപ്പോൾ ഞാൻ ആ ബൗൾ വെച്ചെടുത്ത് കുറച്ച് ക്രീം വെച്ച് ഒന്ന് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ കേക്കിൻ്റെ ബോർഡറിലും ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ നെയിം എഴുതുന്നുണ്ട്. പിന്നെ കുറച്ച് റോസ് ഫുഡ് കളർ നമ്മുടെ ഈ ക്രീമിലേക്ക് ചേർത്തിട്ട് കുറച്ച് ഡിസൈനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വീഡിയോ കാണുന്നത് വരെ ബൈ.